ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ടൗൺ സെൻട്രൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീലും തൈ വിതരണവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് പത്തനാപുരം മണ്ഡലം പ്രസിഡന്റ് ജയൽ നസീർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് പ്രസിഡന്റ് നജ്മൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. നഹാസ് ഷെരീഫ്, ബോബൻ പത്തനാപുരം, റോബിൻ പത്തനാപുരം, അർഷക് ഷാജി എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം. തൈനടീൽ പരിപാടിയാണ് ഇപ്പോൾ നടന്നത്. തീർച്ചയായും പരിസ്ഥിതികളുടെയും മറ്റ് സംരക്ഷകരായി വിവിധ രാഷ്ട്രീയ കക്ഷികളും പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസും ഒക്കെ ഈ രംഗത്ത് കടന്നു വന്നത് വനവൽക്കരണത്തിന് വിജയത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. എല്ലാ ഭാവുകങ്ങളും ടൗൺ യൂത്ത് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിക്ക് നേർന്നുകൊണ്ട് എല്ലാ പാർട്ടികളും സംഘടിപ്പിക്കുന്നു.